ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കിട്ടും. നേരത്തെ എന്ന് പറയുമ്പോൾ 6 മണിയാണ്. സാധാരണ ഞാനൊരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേക്കാറുള്ളത്. ചേട്ടയ്ക്ക് ഇപ്പോൾ ചോറൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ചേട്ടയുടെ കൂടെ പതുക്കെ ഞാൻ എഴുന്നേറ്റ് വരും. അപ്പോൾ ഏറ്റ് വന്ന പാടെ മീനുകൾക്കൊക്കെ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവർക്ക് അങ്ങനെ എന്നും ഇട്ട് കൊടുക്കാറില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പായലൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല, പായലൊക്കെ തന്നെ ജീവിച്ചോളും. അപ്പോൾ എന്നാൽ രാവിലെ ഞാൻ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രൂണോച്ചൻ ഇവിടെ സമരത്തിലാണ് കേട്ടോ, കൂട്ടി കയറി കിടക്കുന്നില്ല. രാവിലെ ഞാൻ വാതിൽ തുറന്നപ്പോൾ ഉണ്ട്, ദാ ഇവിടെ പുറത്ത് കിടപ്പുണ്ട്. പിന്നെ ആ സൈഡിൽ കണ്ടില്ലേ, വേസ്റ്റ് ഞങ്ങൾ അവിടെ ഇട്ടാണ് കേട്ടോ കത്തിക്കാറുള്ളത്. അത് മുഴുവൻ ഇങ്ങനെ മാന്തി ഇവിടെ എല്ലാം നിരത്തി നാശാക്കി ഇട്ടിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ അത് മുഴുവൻ ഇനി താഴേക്ക് അടിച്ച് വാരിക്കൊണ്ട് പോയിട്ട് താഴെ ഭാഗത്തായിട്ട് എവിടെയെങ്കിലും കത്തിക്കണം, അല്ലെങ്കിൽ ഇവൻ ഇവിടെ മുഴുവൻ ഇനി നാശാക്കിയിടും. അപ്പോൾ ദാ ഞങ്ങളുടെ മുല്ലയിൽ പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുറകുവശത്തായിട്ടുള്ളൊരു മുല്ലയാണ്. ഒത്തിരി ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ, പക്ഷെ അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് മുട്ടുകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. എനിക്ക് മുല്ലപ്പൂ ചൂടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പക്ഷേ മുല്ലപ്പൂവിൻ്റെ ഒക്കെ വില കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങാൻ പോലും തോന്നത്തില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഒരു കിട്ടിയ 10-15 മിനിറ്റിൽ ഞാൻ വേഗം ചെയ്തു കേട്ടോ. ചേട്ടായി പോകാൻ ഇറങ്ങുമ്പോഴത്തേക്ക് ചേട്ടയുടെ കൂടെ ഇറങ്ങണം. ഈ വഴിക്ക് ഇത്തിരി ബസ് കുറവാണ് കേട്ടോ, അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ പോയാൽ മതി. പിന്നെ ചേട്ടയുടെ കൂടെ പോവുകയാണെങ്കിൽ ടൗണിൽ പോയി ഇറങ്ങാമെന്ന് വെച്ചിട്ട് രാവിലെ പോകുന്നതാണ്. അതുകൊണ്ട് രാവിലെ സ്കിൻ കെയറും കാര്യങ്ങളും ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. ഞാൻ ഇത്തിരി സൺസ്ക്രീൻ മാത്രം അപ്ലൈ ചെയ്തിട്ട് വേഗം ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അപ്പോൾ ചേട്ടൻ ഇവിടെ വേ വണ്ടി റെഡിയാക്കി നിൽപ്പുണ്ട്. ചേട്ടൻ ഇങ്ങനെ കേട്ടോ നോക്കി നിൽക്കുന്ന നേരം കൊണ്ട് പെട്ടെന്ന് ഒരുങ്ങി കഴിയും. അപ്പോൾ ഇനി വന്നിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ രാവിലെ സമയത്ത് ഇറങ്ങുന്നത്. നമ്മളന്ന് ട്രിവാൻഡ്രം പോയ സമയത്ത് ഇതുപോലെ വെളുപ്പാൻ കാലത്ത് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് മഞ്ഞൊക്കെ കൊണ്ട് ഇങ്ങനെ രാവിലെ യാത്ര ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. ആ ഒരു മഞ്ഞും ആ ഒരു തണുപ്പോട് കൂടിയിട്ട് ഇങ്ങനെ ബൈക്കിലിരിക്കാൻ സുഖമാണ്. ഞാൻ പുറകിലിരിക്കുന്നതോടെ എനിക്ക് അത്ര തണുപ്പറിയുന്നില്ല. ചേട്ടായിക്ക് ഫ്രണ്ട് ഇരിക്കുമ്പോൾ നല്ല തണുപ്പാണ്. ചേട്ടാ എന്നും ഈ ഒരു സമയത്താണ് ജോലിക്ക് പോകാറുള്ളത്. അപ്പം നമ്മൾ കാഞ്ഞിരപ്പള്ളി കവല എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ എല്ലാവരും ജോലിക്ക് പോകാനുള്ള തിരക്കിലാണ്. അപ്പം നടക്കുന്ന വഴി ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വന്നിട്ട് ആ ഒരു പ്രകാശം മേത്തടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചെറിയ മഞ്ഞിൻ്റെ കൂടെ ആ ഒരു ഇളം വെയിലും കൂടി അടിച്ചപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ ഈ ഒരു കടയിൽ നിന്ന് കുറച്ച് പച്ചക്കറി തൈ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ അവിടെ വന്നപ്പോഴത്തേക്കും തുറന്നിട്ടുണ്ടായിരുന്നില്ല, വേറൊരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കട തുറന്നിട്ട് ചെടിയൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു അരമണിക്കൂറൊക്കെ നിന്നപ്പോഴത്തേക്ക് ആ ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയപ്പോൾ കിട്ടാത്ത കുറച്ച് വിത്തും അതുപോലെ തന്നെ കുറേ ചെടികളുടെ തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു തൈക്ക് 7 രൂപ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നതാണെന്ന് തന്നെ നല്ല രസമുണ്ട്. നമ്മൾ വീട്ടിൽ വെച്ച വിത്തിൽ കുറച്ച് മാത്രം മുളച്ചിട്ടുള്ളൂ, കുറച്ച് ഇപ്പോഴും മുളച്ചിട്ടേ ഇല്ല. എന്താണെന്നറിയില്ല, ഡെയിലി വെള്ളമൊക്കെ തെളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിൽക്കുന്നതാണ് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട കുറച്ച് തൈകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചാണകവളവും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ദാ ഈ ഒരു കടയാണ് കേട്ടോ, ഇത് കാഞ്ഞിരപ്പള്ളി നിന്ന് മുണ്ടക്കയം പോകുന്ന റൂട്ടിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള കടയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം എല്ലാ ചെടിയുടെ തന്നെ വിത്തും തൈകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ പിന്നെ ഓട്ടോയ്ക്ക് പോകുന്നു. ഇവിടെ നിന്ന് ഞങ്ങളുടെ അങ്ങോട്ടേക്ക് ഡയറക്റ്റ് ബസ് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഓട്ടോയിനെ മാത്രമേ നമുക്ക് ആശ്രയിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പൊൻകുന്നം പോയിട്ട് അവിടെ നിന്ന് പോകണം. അപ്പോൾ ഞാൻ എന്തായാലും ഓട്ടോയ്ക്ക് തന്നെ കയറാമെന്ന് വിചാരിച്ചു, കാരണം കുറേ കവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ജർഷേനെ വിളിക്കാം. ജർഷ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും എക്സാമാണ്, അപ്പോൾ അതിന് പഠിക്കാൻ കൂടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഡ്രസ്സൊക്കെ മാറി മുഖമൊക്കെ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. കാരണം പുറത്ത് പോയതൊരു നല്ലപോലെ പൊടി ഉണ്ടായിരുന്നു ഫേസിൽ. അപ്പം മുഖത്തായിട്ട് ഞാൻ പറഞ്ഞില്ല, നല്ലപോലെ പാട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് പിമ്പിൾസ് ഉണ്ടാവും, എൻ്റെ ആക്നെ പ്രോൺ സ്കിൻ ആയതുകൊണ്ട്. പിന്നെ പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നല്ലപോലെ തന്നെ പിമ്പിൾസൊക്കെ കുറഞ്ഞു കേട്ടോ. പക്ഷേ എന്നാലും ഈ ഒരു ആക്നെ പ്രോൺ സ്കിൻ ആയതുകൊണ്ട് എന്തൊക്കെ കാണിച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കുരു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കുരുവിനേക്കാളും കൂടുതൽ പ്രശ്നം പാടാണ് കേട്ടോ. കുരു വന്നു കഴിഞ്ഞാൽ പിന്നെ പതുക്കെ പോകുന്നു വെക്കാം, പാടുകൾ പോകത്തേ ഇല്ല. അപ്പോൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫേസിൽ പാടുകളൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഒരു ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നേച്ചർ ഷെയറിൻ്റെ പോസ് ആൻഡ് മാക്സ് ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റിസൾട്ട് നോക്കിയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് നല്ലപോലെ തന്നെ റിസൾട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നാച്ചുറൽ ആയിട്ടുള്ള 100% നാച്ചുറൽ ആയിട്ടുള്ള ഓയിലാണ്, അതുകൊണ്ട് റിസൾട്ട് പതുക്കെ പതുക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ നമുക്ക് സൈഡ് എഫക്റ്റോ യാതൊരുവിധ പ്രശ്നങ്ങളോ ഇല്ല. അപ്പോൾ ഇവരുടെ 2-3 പ്രൊഡക്ട്സ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു, അതിന് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതും കൂടി വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് പാടുകൾ പോകാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്ട്രെച്ച് മാർക്ക് കുറയാൻ, അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുള്ള പോഴ്സൊക്കെ കുറയാനായിട്ട് നല്ലതാണ്. അതുപോലെ നമ്മുടെ ബോഡി പാർട്ടിലെ എവിടെയൊക്കെ പാടുകളുണ്ടോ, എവിടെയൊക്കെ സ്ട്രെച്ച് മാർക്കുണ്ടോ, അവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമുക്കറിയാം പ്രഗ്നൻസിക്ക് ശേഷം മിക്കവാറും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നമാണ് സ്ട്രെച്ച് മാർക്ക്. നമ്മുടെ വയറിലും ഈ ഒരു തൊടയുടെ ഭാഗത്തൊക്കെ ആയിട്ട് സ്ട്രെച്ച് മാർക്ക് ഉണ്ടാവാറുണ്ട്.
അപ്പോൾ അതിനൊക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ വാങ്ങിയിട്ടുള്ളത് എൻ്റെ ഫേസിൽ ഈ ഒരു പാടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് മെയിനായിട്ടുള്ളത് പാടാണ്. പിന്നെ പുറത്ത് പോകുമ്പോൾ ഇത് സൺസ്ക്രീനായിട്ട് അപ്ലൈ ചെയ്തിട്ട് പോകാം. കാരണം ഭയങ്കര ലൈറ്റ് വെയ്റ്റ് ഓയിലാണ് കേട്ടോ, നമുക്ക് നല്ലപോലെ തന്നെ ഫേസിൽ അബ്സോർബ് ആകും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിൽ അബ്സോർബ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നെ പുറത്ത് പോകാവുന്നതാണ്. അപ്പോൾ കുറച്ച് കയ്യിലെടുത്തതിന് ശേഷം ഇതുപോലെ റൗണ്ടിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എവിടെയൊക്കെ പാടുകളുണ്ടോ അവിടെയൊക്കെ ഒന്നുകൂടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഏകദേശം ഫേസിൽ അബ്സോർബ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മോയ്സ്ചറൈസറായിട്ടും അതുപോലെ തന്നെ സൺസ്ക്രീൻ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം തേച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ മോയ്സ്ചറായിട്ടും ഇരിക്കും. വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് സ്കിൻ കെയറൊക്കെ ചെയ്യാൻ മടിയുള്ളവർക്കാണെങ്കിൽ ഇത് ജസ്റ്റ് അപ്ലൈ ചെയ്ത് വിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ നമ്മുടെ ജോലികളിലേക്കൊക്കെ പോവുക. അപ്പോൾ ഞാൻ കുറച്ച് ചെടിയൊക്കെ നടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സൺസ്ക്രീൻ നമ്മൾ അപ്ലൈ ചെയ്യണമല്ലോ. അപ്പോൾ ഇത് തേച്ചിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്കിനി പ്രത്യേകിച്ച് ഇത് വേറെ സെപ്പറേറ്റ് തേക്കേണ്ട ആവശ്യമില്ല, സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഒരുപാട് ഡാർക്ക് സ്പോട്സ് പോൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ വാങ്ങിയ സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ തിന്നേ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ ആ ഒരു വിത്തിട്ടതിനൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഇപ്പോഴും മുളച്ചിട്ടില്ല. അവിടെ ഇവിടെ ആയിട്ട് ഓരോന്ന് മുളച്ചിരുന്നുണ്ട്. പിന്നെ ഏതോ ഒരെണ്ണം മാത്രം ഫുള്ളായിട്ട് മുളച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഏതൊന്നും മറന്നുപോയി. ഞങ്ങൾ ഇട്ട ഓർഡർ പിന്നെ ആലോചിച്ചപ്പോൾ മറന്നുപോയിട്ട്. ഇനി കുറച്ച് വളർന്ന് വരുമ്പോൾ അതിൻ്റെ എല്ലാം കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. മൊത്തം 30 തൈയാണ് വാങ്ങിയത്. പക്ഷേ എൻ്റെ അടുത്ത് അത്രയും ഗ്രോ ബാഗ് ഇല്ല. അപ്പം എത്ര എണ്ണം നടാൻ പറ്റുമെന്ന് അറിയില്ല. പിന്നെ പാവലിൻ്റെയൊക്കെ തൈയുണ്ട്. അതൊക്കെ നമ്മൾ എന്തായാലും നിലത്താണ് നടുന്നത്. നിലത്ത് നട്ടിട്ട് നമ്മൾ പന്തലിട്ട് കൊടുക്കാനുള്ള ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ കുറച്ച് എണ്ണം പോകും. പിന്നെ ബാക്കിയൊക്കെ ഗ്രോ ബാഗിൽ നടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഇന്ന് തികഞ്ഞില്ലെങ്കിൽ കുറച്ച് ഗ്രോ ബാഗും കൂടെ വാങ്ങി വെച്ചിട്ട് ഞായറാഴ്ച ചേട്ടായും കൂടി ഇരിക്കുമ്പോൾ വേണം ശരിയാക്കാനായിട്ട്. കാരണം പന്തലിടാനൊക്കെ ആയിട്ട് ചേട്ടയുടെ ഹെൽപ്പ് എന്തായാലും വേണം. അപ്പോൾ പിന്നെ ബാക്കി നടാനുള്ളത് മാത്രമേ ഇന്ന് ഞാൻ നടുന്നുള്ളൂ. അപ്പോൾ ചകിരിച്ചോറ് ഇങ്ങനെ ഈ ഒരു കട്ടിയായിട്ടുള്ള സംഭവമാണ് വാങ്ങിയത്. ഇതിന് 4 kg ഇടത് 200 രൂപയാണ് ആയത്. അപ്പോൾ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുമ്പോൾ ഒരുപാട് കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഒത്തിരി ഒന്നും വേണ്ടി വരത്തില്ല, ഇതിൻ്റെ പകുതിയൊക്കെ എടുത്താൽ മതി എന്നാണ്. പക്ഷേ ഇട്ടിട്ടിട്ട് വന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് ഇത് മുഴുവൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ തികഞ്ഞത്. മണ്ണധികം കിട്ടിയില്ല. ആ ഒരു സൈഡിൽ കിടക്കുന്ന മണ്ണാണല്ലോ നമ്മൾ എടുത്തത്, അതിലാണെങ്കിൽ ഫുള്ള് കല്ലായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് എടുത്തെടുത്ത് ലാസ്റ്റ് ഈ ഒരു ചകിരിച്ചോറ് ഫുള്ള് യൂസ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ വെച്ചിട്ട് കുഴച്ചൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് അറിയുകയും ചെയ്യത്തില്ല കേട്ടോ ഇതൊക്കെ എങ്ങനെയാണെന്ന്. ഇങ്ങനെ ഓരോന്ന് പരീക്ഷിച്ച് പരീക്ഷിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ മുറ്റെടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി. വൈകുന്നേരം അടിക്കാമെന്ന് വെച്ചാൽ അതും നടക്കത്തില്ല കേട്ടോ. വൈകുന്നേരം ഭയങ്കര മഴ. ഇവിടെ ഒരു 3 മണിയെങ്കിലും ആകുമ്പോൾ നല്ലപോലെ തന്നെ മഴ പെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. എല്ലാ ദിവസവും തന്നെ മഴയുണ്ട് കേട്ടോ. അത് നല്ല ഇടിയും കൂടിയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ബ്രൂണോച്ചനാണോ കൂട്ടി കിടക്കുന്നേ? ബ്രൂണോച്ചന് വീട് ഇഷ്ടമായോ? ഇഷ്ടമായോടാ? നല്ല വീടാണോ? ഏ മിടുക്കനാ കേട്ടോ. ഇനി എല്ലാ ദിവസവും കൂട്ടിക്കയറി കിടന്നോണം. എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, രാവിലെ ബ്രൂണോ കൂട്ടിക്കയറി കിടക്കുന്നില്ലായിരുന്നു, ഇപ്പൊ ദേ കൂട്ടിക്കയറി കിടക്കുന്നുണ്ട്. ചോറ് വേണോടാ? ചോറ് കുറച്ച് കഴിയുമ്പോ തരാം. കാണാനൊരു പാവത്തിൻ്റെ ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. സ്വഭാവം അങ്ങനെയൊന്നുമില്ല, കണ്ടില്ലേ? ഇതാണ് ഇവൻ്റെ സ്വഭാവം. ഇവൻ്റെ കൂടെ കളിക്കാനേ കൊള്ളത്തില്ല, ചുമ്മാ വിളഞ്ഞുകൊണ്ടിരിക്കും. കയ്യിൽ കടിക്കുന്നൊന്നുമില്ല കേട്ടോ, പക്ഷെ ഇങ്ങനെ വിളഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവൻ്റെ പല്ലൊക്കെ കൊള്ളും. അതുകൊണ്ട് ഞാനധികം കളിക്കാൻ പോകാറില്ല. എന്നോട് ഭയങ്കര വഴക്കായവൻ. അതുകൊണ്ട് ഞാനും ബ്രൂണോയും തമ്മിൽ എപ്പോഴും അടിയാണ്. ഇവൻ അമ്മയായിട്ട് മാത്രമേ ചേരത്തുള്ളൂ. ഇപ്പം അമ്മയില്ലാത്തതുകൊണ്ട് അവന് ഭയങ്കര വിഷമമാണ്. ഞാൻ ഇടക്കിടയ്ക്ക് മാത്രമേ കൊഞ്ചിക്കാൻ പോകത്തുള്ളൂ. അമ്മയുണ്ടെങ്കിൽ അമ്മ 24 hours കൊഞ്ചിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഭയങ്കര കുറുത്തക്കേട്. ആ സമയമായിരിക്കും ഞാൻ ബ്രൂണോനെ പിന്നെ പിടിച്ചാൽ കൂട്ടില്ല. നമ്മളൊന്നും ഒരു മൈൻഡില്ല. ഇപ്പം അമ്മ ഇല്ലാത്തത് കൊണ്ട് ഇടയ്ക്ക് ഞാൻ പോകുമ്പോഴത്തേക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഇപ്പോൾ വാതിലില്ലാത്തത് കൊണ്ട് ആശാൻ ഇടയ്ക്ക് പുറത്ത് കിടക്കും. മഴയത്തേക്ക് ഇറങ്ങി നിൽക്കും കേട്ടോ. മഴയത്ത് കൂട്ടിക്കിടണം എന്ന് പറഞ്ഞാൽ കയറത്തേ ഇല്ല. അതുകൊണ്ട് ചേട്ടായി ഞാനും കൂടി ജസ്റ്റ് ഒരു വാതിൽ പോലെ എന്തെങ്കിലും സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചേട്ടായി ഞായറാഴ്ച വീട്ടിരിക്കത്തുള്ളൂ, അപ്പോഴത്തേക്ക് വേണം ശരിയാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്നാണ് കേട്ടോ നമ്മൾ മണ്ണെടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ള ആ ഒരു തറ പൊളിച്ചപ്പോൾ ഉള്ള മണ്ണാണ്. അതുകൊണ്ട് തറയുടെ ആ ഒരു സിമെൻറ്റിൻ്റെ കട്ടയും അങ്ങനെ കുറേ വേസ്റ്റുകളും കല്ലുകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു മണ്ണ് കുറേ ടൈം എടുത്ത് ഞാൻ അതിലെ ആ ഒരു കല്ലൊക്കെ മാറ്റി. പിന്നെ ആ ഒരു തരിതരിയായിട്ടുള്ള കല്ലുകളുണ്ടാവുമല്ലോ, അതൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ചകിരിച്ചോറിന് കൂടിയിട്ട് കുഴച്ചത്. അപ്പോൾ മണ്ണ് ഭയങ്കര കുറവായിരുന്നു കേട്ടോ. ചകിരിച്ചോറായിരുന്നു ഇപ്രാവശ്യം കൂടുതൽ. അപ്പോൾ മണ്ണിട്ട് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ നമ്മൾ ഒഴിച്ച വെള്ളം കാരണം ഇതിങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയിട്ട് മണ്ണ് മാന്തി. കുറേ പ്രാവശ്യം മണ്ണും ചകിരിച്ചോറും എല്ലാം കൂടി അതിനകത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ നോർമൽ പരുവത്തിലായത്. ഞാൻ ആദ്യമേ കുറേ വെള്ളം ഒഴിച്ചെന്ന്
വെച്ചു. എന്തൊക്കെ മണ്ടത്തരങ്ങളാണെന്നൊരു കാണിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അറിയത്തേ ഇല്ല കേട്ടോ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ ഇങ്ങനെ ചെയ്ത് ചെയ്താണ് പതുക്കെ പതുക്കെ ഓരോന്നും പഠിക്കുന്നത്. നേരത്തെ ഞാൻ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ വിത്ത് പോലും മുളയ്ക്കത്തില്ലായിരുന്നു. ഇപ്പം ഇത്തിരി ബെറ്ററാണ്, എന്തെങ്കിലും വിത്തെങ്കിലുമൊക്കെ മുളയ്ക്കുന്നുണ്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഓരോന്ന് പഠിക്കാനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കാനും. കാരണം നമുക്ക് അറിയത്തില്ലാത്ത കാര്യമാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. നമ്മൾ ചെയ്ത് ചെയ്തുള്ള ആ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ തിയററ്റിക്കലായിട്ട് പഠിക്കുന്നതിൽ നല്ലത് എനിക്ക് തോന്നുന്നു. അപ്പോൾ ചകിരിച്ചോറും മണ്ണും കൂടിയിട്ട് ഗ്രോ ബാഗിൽ ഇടുന്നുണ്ട് കേട്ടോ. മൊത്തം 10-20 ഗ്രോ ബാഗ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത്രയും തേക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങളൊരു 10-15 എണ്ണത്തിൽ മാത്രമേ ഇപ്പോൾ മണ്ണ് നിറയ്ക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത ദിവസം കുറച്ചുകൂടി മണ്ണ് ആ ഒരു സൈഡിൽ നിന്ന് എടുത്തിട്ട് പിന്നെ ഒന്നുകൂടി നടാമെന്ന് വിചാരിച്ചു. അതുപോലെ ചകിരിച്ചോറ് തീർന്നു കിട്ടും. വേറൊരു കവറിൽ കുറച്ചുകൂടി ചകിരിച്ചോറ് ഇരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും എല്ലാം കൂടി തികയത്തില്ല. അപ്പം ഇന്ന് കുറച്ച് മാത്രം നടന്നുള്ളൂ. ഇതിൽ കുറ്റിപ്പയറൊക്കെ ഉണ്ട്. കുറ്റിപ്പയർ കവറിലാണോ നടേണ്ടത് നിലത്താണോ നടേണ്ടത് എനിക്ക് അറിയത്തുമില്ല. ചിലതിൻ്റെ ഒന്നും എനിക്ക് അത്ര കാര്യങ്ങൾ അറിയില്ല. അപ്പം ഇനി ഇതിലെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് വേണം എനിക്കും അതൊക്കെ പഠിക്കാനായിട്ട്. വെണ്ടയും വെള്ളത്തിനെയൊക്കെ പിന്നെ നമ്മൾ പണ്ട് തൊട്ടേ നടന്നുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയാം. ചീരയാണെങ്കിലും അത്യാവശ്യം പണ്ട് തൊട്ടേ നമ്മൾ നടാറുണ്ട്. പിന്നെ ഈ ഒരു കുറ്റിപ്പയറിൻ്റെ ഒന്നും ഞാൻ ഇതുവരെ നട്ടിട്ടില്ലാത്തതുകൊണ്ട് അതെനിക്കൊട്ടും അറിയില്ല കേട്ടോ. അമ്മയും ഇതുപോലെ കൃഷിയിലൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അമ്മ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മുറ്റത്തൊക്കെ നട്ട് വെക്കാറുണ്ട്. കപ്പയൊക്കെ നട്ട് വെക്കൂടെ ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് അമ്മയുടെ കണ്ടിട്ട് ഞാൻ കുറച്ച് അങ്ങനത്തെ വെണ്ടയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒന്നും ഞങ്ങളധികം വീട്ടിൽ നട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാം ഓരോരോ കവറിലാക്കി നടുന്നുണ്ട്. മണ്ണിനൊക്കെ ക്ഷാമം വരുന്ന ഇപ്പോഴാണ് കേട്ടോ. നേരത്തെയൊക്കെ നമുക്ക് അങ്ങനെ മണ്ണിനൊന്നും ക്ഷാമമില്ലായിരുന്നു. ഇപ്പോഴാണ് മണ്ണിനൊക്കെ ക്ഷാമം വന്നത്. കാരണം നമ്മൾ എവിടെയെങ്കിലും തോണ്ടിക്കഴിഞ്ഞ് അവിടെ കുഴി പോലെ ആയി പോകുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ പരത്തി വേണം മണ്ണ് എടുക്കാനായിട്ട് എവിടെയെങ്കിലുമൊക്കെ. പിന്നെ കുറച്ചൊക്കെ നിലത്ത് നടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം പിന്നെ വലിയധികം മണ്ണ് വാങ്ങേണ്ട ആവശ്യം വരത്തില്ലല്ലോ. വെയിലുള്ള സ്ഥലം നോക്കി വേണം നടാൻ. ചിലതിനൊക്കെ വെയിൽ വേണം, ചിലതിനൊക്കെ വെയിൽ വേണ്ട. അപ്പം അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം പുറത്തേക്ക് നടാൻ. എന്തായാലും പാവലൊക്കെ പിന്നെ നമുക്ക് എന്തെങ്കിലും പന്തലിട്ട് താഴ്ഭാഗത്തായിട്ട് നടാം. പിന്നെ വാഴയൊക്കെ വാങ്ങണമെന്നാണ് വിചാരിച്ചത്. ഞാൻ ഇന്ന് വാഴക്കട കണ്ടതാണ് കേട്ടോ. പക്ഷേ എല്ലാം ഞാൻ തന്നെ പിടിച്ചുകൊണ്ട് വരല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വാഴയുടെ വിത്ത് വാങ്ങിയില്ല. ബൈക്കിലാണ് വരുന്നതെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ചേട്ടയുടെ കൂടെ ബൈക്ക് വരുന്ന സമയത്ത് നമുക്ക് നടുക്കായിട്ട് വെച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇനി ഞായറാഴ്ച ചേട്ടയുടെ കൂടെ വല്ലതും പോയി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചീരയുടെ തൈയൊക്കെ ഇതുപോലെ ഒരു കവറിൽ തന്നെ ഇങ്ങനെ കുറച്ച് ഗ്യാപ്പിട്ട് നട്ട് വെക്കുന്നുണ്ട്. തടം എടുത്തിട്ട് നടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്ര വെയിലും മഴയൊക്കെ കൊള്ളാത്ത സ്ഥലം അധികം അറിയില്ല. ഗ്രോ ബാഗ് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം വെയിൽ കിട്ടുന്നതെന്നാൽ മഴ വീഴുമ്പം ഇങ്ങനെ കുത്തിയടിച്ച് വീഴാത്ത സ്ഥലത്ത് നോക്കിയിട്ട് വേണം ചീരയൊക്കെ വെക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ബാഗിൽ തന്നെ നട്ടു. പിന്നെ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുക്കുന്നത് കേട്ടോ. മിക്കവാറും വൈകുന്നേരം മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ വെള്ളം നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ജസ്റ്റ് ഞാൻ കുറച്ച് ഒന്ന് തെളിച്ചു കൊടുത്തതേ ഉള്ളൂ. മണ്ണിന് നല്ല വെള്ളം ഉണ്ടായിരുന്നു. കാരണം മഴ എല്ലാ ദിവസവും ഉള്ളതുകൊണ്ട് മണ്ണൊക്കെ നല്ലപോലെ നനഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലേക്കാണ് കേട്ടോ ഞാനിപ്പോൾ വെക്കുന്നത്. കാരണം ഇത് നട്ട് കഴിഞ്ഞ് 2 ദിവസത്തേക്ക് തണലും അത്യാവശ്യം വെയിലും കിട്ടുന്ന ഒരു സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇവിടെ ആകുമ്പം ഉച്ച കഴിഞ്ഞൊക്കെ വെയിലുണ്ടാവും. എന്നാൽ മഴ പെയ്യുമ്പോഴും അത്ര വെള്ളം അതിലേക്ക് ശക്തമായിട്ട് വീഴത്തുമില്ല. അപ്പോൾ ഞാൻ അവിടെ ചെടി നട്ടുകൊണ്ടിരുന്ന നേരത്ത് അവൾ വന്ന് ചോറൊക്കെ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കറി മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഒരുമണിക്കായി പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ രാവിലെ ഞാൻ കടയിൽ പോയ ടൈമിൽ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രസമുണ്ട് കേട്ടോ. രസവും ഈ ഒരു മത്തി പൊരിച്ചതിനും അടാറ് കോമ്പിനേഷനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് മീൻ പൊരിച്ച് കഴിച്ചാലും എനിക്ക് മത്തിയുടെയും അതുപോലെ തന്നെ കുഴുവയുടെയും ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ 4 മത്തിയെ വെട്ടാൻ എടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ വെട്ടിയിട്ട് വറുത്തിട്ട് ചോറുണ്ടാവും വിചാരിച്ചു. നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ മീനൊക്കെ പൊരിച്ചിട്ട് ഞങ്ങൾ വേഗം തന്നെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ക്യാമറ വരാൻ മടിയായതുകൊണ്ട് അവൾ അകത്ത റൂമിലിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്കവാറും ഇവിടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് നേരം വെറുതെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരം യൂട്യൂബിലൊക്കെ കയറി വീഡിയോസൊക്കെ കണ്ട് പിന്നെ കമൻസൊക്കെ വായിച്ച് ആ ഒരു സമയത്തൊക്കെയാണ് റിപ്ലൈ കൊടുക്കാറുള്ളത്. അങ്ങനെ എപ്പോഴും നമുക്ക് കയറിയിരിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഫ്രീ ആവുന്ന സമയത്ത് റിപ്ലൈസൊക്കെ കൊടുക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുറത്തൊക്കെ ആകെ ഇരുണ്ട് കൂടി ഒരു 6 മണിനേരം പോലെയാണ് തോന്നിയത്. അപ്പോൾ സമയം ഏകദേശം ഒരു 3 മണിയൊക്കെ ആയതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് പിന്നെ ആ പുറത്തിട്ടിരുന്ന കവറും അതും ഇതും ഒക്കെ പിറക്കി വെച്ചു. എല്ലാം അവിടെ ഇട്ടിട്ടാണ് പെട്ടെന്ന് ചോറുണ്ടാനുള്ള തിരുതിക്ക് ഓടി വന്നതാണ്. പിന്നെ ഒന്നും എടുത്ത് വെച്ചില്ല. പിന്നെയാണ് പോയിട്ട് എല്ലാം ഈ ഒരു സൈഡിലേക്ക് എടുത്ത് വെച്ചത്. അപ്പോൾ ബാക്കി നടാനുള്ള ചെടിയും ഞാൻ ഈ ഒരു സൈഡിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയപ്പോഴത്തേക്കും തന്നെ നല്ലപോലെ പെയ്യാനായിട്ട് തുടങ്ങിയിട്ടോ. ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെയാണ് നല്ല മഴയാണ് പെയ്യുന്നത്. പക്ഷേ കിണറിലൊന്നും അധികം വെള്ളമൊന്നും വന്നിട്ടില്ല. ഒരു ഇത്തിരി വെള്ളമൊക്കെ കൂടിയിട്ടുള്ളൂ. ഇനി താഴത്തെ കുളത്തിലൊന്ന് പോയി നോക്കണം അവിടെ നല്ലപോലെ വെള്ളം വന്നു. അവിടെ
ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, നല്ല ഉറവയൊക്കെ ഉള്ള കുളമാണ്, അതുകൊണ്ട് വെയിലിൽ പറ്റുമൊന്നുമില്ല. പക്ഷെ ഒഴുക്കുണ്ടായിരുന്നില്ല, നല്ലപോലെ ഒഴുക്കൊക്കെ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയി കുളിക്കാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ് കുളത്തിലെ ഒഴുക്കൊക്കെ വരാനായിട്ട്. എനിക്കിങ്ങനെ കുളത്തിൽ ചാടി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ തന്നെ മഴ പെയ്യാനായിട്ട് തുടങ്ങി. ഉച്ച കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഇരുന്ന് പഠിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. മഴ പെയ്തപ്പോഴത്തേക്ക് ഫുള്ള് കറണ്ടും പോയി, ആകെ ഇരുട്ടായി. പിന്നെ രണ്ടാൾക്കും ഉറക്കവും വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. പിന്നെ പോയി പാത്രമൊക്കെ കഴുകി വെച്ച് മീനൊക്കെ വെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ബാക്കി വെച്ച് മീനൊക്കെ പിന്നെ വൈകുന്നേരമാണ് വെട്ടിയത്. അപ്പോൾ മീനും കൂടെ വെട്ടിയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. മത്തിയായതുകൊണ്ട് നല്ല ഉളുമ്പോണം ഉണ്ടാവും. നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് വെട്ടിക്കഴിയുമ്പോഴത്തേക്ക് ആകെ പിന്നെ അതിന് മണമായിരിക്കും. അവിടെ എന്തായാലും മീൻ വെട്ടിയിട്ട് തന്നെ കുളിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഇത്ര ലേറ്റായിട്ടൊക്കെ കുളിക്കാറുണ്ട്. 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ ഫാനിൻ്റെ ചുവട്ടിൽ നിന്നിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ മുടിയൊക്കെ ഉണക്കും. പിന്നെ ഞാൻ ഉറങ്ങുന്ന സമയം ഒരു 11 മണിയൊക്കെ ആകും കേട്ടോ. അപ്പോഴത്തേക്ക് ഒരുവിധം മുടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. കാരണം ഈ ഒരു 9 മണി 10 മണി നേരത്താണ് ഞാൻ പഠിക്കാൻ തന്നെ ഇരിക്കുന്നത്. പിന്നെ ഉറക്കം വരുന്നവരെ ഇരുന്ന് പഠിച്ചിട്ട് അപ്പോഴാണ് ഉറങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മീൻ വെട്ടിയതിൻ്റെ വേസ്റ്റ് എടുത്ത് മാറ്റി ബ്രൂണോയ്ക്ക് വെക്കും. കടയിൽ അവർ നമുക്ക് ക്ലീൻ ചെയ്ത് തരും കേട്ടോ. പക്ഷെ ഞാൻ മീനായിട്ട് തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നു, ഡ്രസ്സ് ചെയ്തില്ല. കാരണം ബ്രൂണോയ്ക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടി പോയിട്ടോ മീനൊക്കെ വെട്ടിയപ്പോഴത്തേക്ക്. അപ്പോൾ ജെർഷി ഇവിടെ നിന്നിട്ട് ഉരുളക്കിഴങ്ങ് കറി വെക്കുന്നുണ്ട്. രസം ഇന്നലെ വെച്ചതായതുകൊണ്ട് അത് ഇന്നായപ്പോഴത്തേക്ക് തീർന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ചാറ് കറി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഉരുളക്കിഴങ്ങാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കറി എവിടെ ഇരുന്ന് വേഗുന്ന നേരം കൊണ്ട് ഞങ്ങളിവിടെ മാങ്ങ തിന്നാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചേട്ടായി പണിയുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ. 2-3 മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 2-3 മാങ്ങയൊക്കെ കൊണ്ടുവരും കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ട് തിന്നും. പിന്നെ ഞാൻ തന്നെ ഉള്ളത് കൊണ്ട് കുറച്ചെടുത്ത് മാറ്റി വെക്കും. പിന്നെ അത് പഴുത്ത് കഴിയുമ്പോൾ പഴുത്തതായിട്ട് തിന്നും. വലിയ ടേസ്റ്റുള്ള മാങ്ങയൊന്നുമല്ല, പക്ഷേ ഇത് ഉപ്പും മുളകും കൂട്ടി തിന്നാനാണ് നല്ലത്. പഴുത്ത് കഴിഞ്ഞാൽ അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല, ചെറിയൊരു മധുരം, അത്യാവശ്യം പുളി, അധികം പുളിയുമില്ല അധികം മധുരമില്ല, ആ ഒരു രീതിയാണ്. അപ്പോൾ പിന്നെ ഞാൻ വലിയ ഇൻട്രസ്റ്റ് കാണിക്കാതെ അവിടെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇവള് വന്നു കഴിഞ്ഞപ്പോൾ ഇവളിങ്ങനെ ഉപ്പും മുളകും ഇങ്ങനെ ഇട്ടിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ തിരുമ്മിയിട്ട് കുറച്ചേരം ഇങ്ങനെ വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി തന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ മുളക് കൂട്ടി കഴിക്കുന്നത്. 2-3 വാങ്ങിയിരിപ്പുണ്ട് കേട്ടോ. ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും. ഇവിടെ ഞാൻ തന്നെ ഉള്ളപ്പോഴാണെങ്കിൽ ഇതൊന്നും തീരത്തില്ല. ചേട്ടാ അങ്ങനെ കഴിക്കത്തുമില്ല, ഞാൻ മാത്രമേ ഇവിടെ കഴിക്കാനുള്ളൂ. അപ്പോൾ മാങ്ങയൊക്കെ വറുത്തിട്ട് പിന്നെ ഞാൻ പോയി മീൻ വരുത്തു. അപ്പോൾ നേരത്തെ വെട്ടിയിട്ട് മസാല തേച്ച് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചുനേരം അങ്ങനെ വെക്കുകയാണെങ്കിൽ മസാലയൊക്കെ നല്ലപോലെ പിടിക്കുമല്ലോ. അപ്പോൾ നല്ലപോലെ മുരിഞ്ഞൊക്കെ വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. എനിക്ക് ആ ഒരു മണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞു, പാത്രമൊക്കെ ഫുള്ള് കഴുകിയിട്ടോ. പിന്നെ ആ ഒരു സിങ്കും സ്ലാബും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പണി കഴിഞ്ഞു. അപ്പോൾ പിന്നെ നാളെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അത്യാവശ്യം പണിയൊക്കെ രാത്രി തീർത്ത് വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് ഫ്രഷ് ആയിട്ട് എണീറ്റ് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ടൈം കിട്ടും. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പോയി പിന്നെ പഠിക്കാമെന്ന് വിചാരിച്ചു. പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പഠിത്തമൊന്നും ഇതുവരെ സത്യം പറഞ്ഞാൽ നടന്നില്ല. ഈ മഴ കാരണം കുറേ ടൈം പൂട്ടക്കാർ അത്രയും നേരം ഇവിടെ കറണ്ടേ ഉണ്ടാവില്ല. ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ കറണ്ട് പോയാൽ പിന്നെ 8 മണിയൊക്കെ ആകുമ്പോഴാട്ടോ വരുന്നത്. ഇതാണ് ഇവിടുത്തെ ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് ഇനി പകൽ സമയം കുറച്ചുകൂടി പഠിക്കാനായിട്ട് മാറ്റി വെക്കണം. ഇന്ന് പിന്നെ ചെടിയൊക്കെ നടാനുണ്ടായിരുന്നുകൊണ്ടാണ് ഇപ്പോൾ നാളെ തൊട്ട് ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ഡിയേഴ്സ്.